Dear students, today we are discussing the question and answers related to the later Vedic period. The first question, what is later Vedic period? Endana pilkala vedakalam ennu paranjal. The period of human life described in the Samaveda, Yajurveda and Atharveda is known as the later Vedic period. Adayathu Samavedam, Yajurvedam, Atharvedam ennivil paramarshichittulla വേദകാലം, അതായത് ജീവിത രീതി അറിയപ്പെട്ടിരുന്ന കാലഘട്ടത്തെ നമ്മൾ പറയുന്ന പേരാണ് പിൽക്കാല വേദകാലം. നെക്സ്റ്റ്, വാട്ട് വാസ് ദി മേജർ ഓക്യുപ്പേഷൻസ് ഓഫ് ആര്യൻസ്? എന്താണ് ആര്യന്മാരുടെ പ്രധാന തൊഴിൽ? കാറ്റിൽ റിയറിംഗ്, അതായത് കന്നുകാലി വളർത്തലായിരുന്നു ആര്യന്മാരുടെ പ്രധാനപ്പെട്ട തൊഴിൽ. നെക്സ്റ്റ്, വേർ ഈസ് ദി ഗംഗെറ്റ് പ്ലെയിൻസ് ലൊക്കേറ്റഡ്? എവിടെയാണ് ഗംഗാ സമതലം സ്ഥിതി ചെയ്തിരുന്നത്? The Gangetic Valley is the area surrounding River Ganga. Ganga Nadiyude Chuttumulla Pradesham Ariyappettirunna Perana Ganga Samathalam, Gangetic Valley. Next, what were the reasons for the Aryans to reach the Gangetic Plains? Adayathu endukondanu Aryanmaru Ganga Samathalathilekku kudiyeri parthathu, endayirunnu adinulla karanam? First point, conflict between tribes. അതായത് ഗോത്രങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ. സെക്കൻഡ്, എമർജൻസ് ഓഫ് ന്യൂ ട്രൈബ്സ്, പുതിയ ഗോത്രങ്ങളുടെ ഉത്ഭവം. ദെൻ ലാസ്റ്റ്, ഗ്രോത്ത് ഇൻ പോപ്പുലേഷൻ, അതായത് ജനസംഖ്യ വർധനവ്. ജനസംഖ്യ കൂടുമ്പോൾ നമ്മൾക്ക് താമസിക്കുന്ന സ്ഥലം തികയാതെ വരും, അപ്പോൾ നമ്മൾ പുതിയ സ്ഥലം കണ്ടുപിടിക്കും. ഇതെല്ലാമാണ് ആര്യന്മാർ ഗംഗാ സമതലത്തിലേക്ക് കുടിയേറിപ്പാർക്കാനുണ്ടായ കാരണം. നെക്സ്റ്റ്, ഇൻ വിച്ച് പാർട്ട് ഓഫ് ഇന്ത്യ ഈസ് ദി ഗംഗെറ്റിക് പ്ലെയിൻ ലൊക്കേറ്റഡ്? അതായത് ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് ഗംഗെറ്റിക് പ്ലെയിൻ സ്ഥിതി ചെയ്യുന്നത്? നോർത്ത് ഈസ്റ്റ്, ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്താണ് ഗംഗെറ്റിക് പ്ലെയിൻ സ്ഥിതി ചെയ്യുന്നത്. ദെൻ നെക്സ്റ്റ്, ഐഡന്റിഫൈ ദി പ്രസന്റ് സ്റ്റേറ്റ് അക്രോസ് വിച്ച് ദി ഗംഗെറ്റിക് പ്ലെയിൻ സ്ട്രക്ചർ. ഇന്ന് ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ഗംഗാ സമതലം വ്യാപിച്ചു കിടക്കുന്നത്? ദി ഗംഗെറ്റിക് പ്ലെയിൻ സ്ട്രക്ചർ ദി സ്റ്റേറ്റ്സ് ഇൻക്ലൂഡിംഗ് ബീഹാർ, വെസ്റ്റ് ബംഗാൾ ആൻഡ് ഉത്തർപ്രദേശ്. അതായത് ഇന്ന് ബീഹാറിലും പശ്ചിമ ബംഗാളിലും ഉത്തർപ്രദേശിലുമാണ് ഗംഗെറ്റിക് പ്ലെയിൻ വ്യാപിച്ചു കിടക്കുന്നത്. നെക്സ്റ്റ്, വാട്ട് ആർ ദി ഫീച്ചേഴ്സ് ഓഫ് ഗംഗെറ്റിക് പ്ലെയിൻ? എന്തെല്ലാമാണ് ഗംഗാ സമുദ്രത്തിൻ്റെ പ്രത്യേകതകൾ, മെയിൻ ഫീച്ചേഴ്സ്? ഡെൻസ് ഫോറസ്റ്റ്, ഇടതുങ്ങിയ മരങ്ങളുള്ള കാടുകൾ, ഫെർട്ടൈൽ അലുവൽ സോയിൽ, ഫലഭൂഷ്ടിയുള്ള മണ്ണ്, പ്ലെന്റി ഓഫ് റെയിൻ, സമൃദ്ധമായ മഴ. ഇതെല്ലാമാണ് ഗംഗാ സമുദ്രത്തിന്റെ പ്രധാന ഫീച്ചേഴ്സ്. നെക്സ്റ്റ്, വിച്ച് മെറ്റൽ വെയർ യൂസ്ഡ് ബൈ ദി ആര്യൻസ് ടു മേക്ക് ടൂൾസ് ആൻഡ് വെപ്പൺസ് വെൻ ദേ മൈഗ്രേറ്റഡ് ടു ദി ഗംഗെറ്റിക് പ്ലെയിൻ? വിച്ച് മെറ്റൽ വെയർ യൂസ്ഡ് ബൈ ദി ആര്യൻസ് ടു മേക്ക് ടൂൾസ് ആൻഡ് വെപ്പൺസ് വെൻ ദേ മൈഗ്രേറ്റഡ് ടു ദി ഗംഗെറ്റിക് പ്ലെയിൻ? അതായത് ഗംഗാ സമതലത്തിലേക്ക് കുടിയേറുമ്പോൾ ആര്യന്മാരുടെ കയ്യിലുള്ള ആയുധങ്ങൾ എന്തുകൊണ്ടുള്ളതായിരുന്നു? ടൂൾസും വെപ്പൺസൊക്കെ എന്തുകൊണ്ടുള്ളതായിരുന്നു? കോപ്പർ ആൻഡ് ബ്രോൺസ്, വെങ്കലം കൊണ്ടും ചെമ്പ് കൊണ്ടുള്ള ആയുധങ്ങളായിരുന്നു. ദ നെക്സ്റ്റ്, വാട്ട് ആർ ദി ഫാക്ടേഴ്സ് ദാറ്റ് ലെഡ് ടു ദി ഇൻവെൻഷൻ ഓഫ് അയൺ? അതായത് ഇരുമ്പിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് വഴിതെളിയിച്ച ഘടകങ്ങൾ എന്തെല്ലാമാണ്? ഫസ്റ്റ് വൺ, ഇറ്റ് വാസ് വെരി ഡിഫിക്കൽട്ട് ഫോർ ദം ടു ക്ലിയർ ദി ട്രീസ് ആൻഡ് ടിൽ ദി ഹാർഡ് സോയിൽ യൂസിങ് ദയർ ടൂൾസ് മെയ്ഡ് ഓഫ് കോപ്പർ ആൻഡ് ബ്രോൺസ്. അതായത് ചെമ്പ് കൊണ്ടും വെങ്കലം കൊണ്ടുമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് മരങ്ങൾ വെട്ടാനും എല്ലാം പ്രയാസമായിരുന്നു. സോ ദേ സെറ്റ് ഫയർ ടു ജംഗിൾ ഫോർ ക്ലിയർ ദി ഏരിയ. അതിനാൽ അവർ കാടിന് തീയിട്ടാണ് മുന്നേറിയിരുന്നത്. ഹൗവർ ദി സ്റ്റംസ് ദി ബേൺ ട്രീസ് ഹിൻഡേർഡ് ദയർ വേ ഫോർവേഡ്. പക്ഷേ മരങ്ങളുടെ കുട്ടികൾ, സ്റ്റംസ് ദി ബേൺ ട്രീസ്, അവർക്ക് വീണ്ടും പ്രയാസങ്ങൾ ഉണ്ടാക്കി. ഇറ്റ് വാസ് നെസറി ഫോർ ദം ടു ഹാവ് എ ഹാർഡർ മെറ്റർ ടു മേക്ക് മോർ എഫക്റ്റീവ് ടൂൾസ്. ഇതെന്താണ്, കൂടുതൽ ഹാർഡായിട്ടുള്ള ഒരു മെറ്റൽ കണ്ടുപിടിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. ആൻഡ് ദി ഇൻവെൻസ് ആൻഡ് ദിസ് ലെഡ് ടു ദി ഇൻവെൻഷൻ ഓഫ് അയൺ. ഇതാണ് ഇരുമ്പിൻ്റെ ഉപയോഗത്തിലേക്ക് വഴിതെളിയിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് ഈസ് ദി മെറ്റൽ വി യൂസ് ടു മേക്ക് ദി ടൂൾ യൂസ്ഡ് ഫോർ ഫെല്ലിംഗ് ട്രീസ് ആൻഡ് പ്ലഫിംഗ് ലാൻഡ്? എന്തുകൊണ്ടുള്ള ഉപകരണങ്ങളാണ് നിലം പൊഴുതുമറിക്കാൻ, മരങ്ങൾ വെട്ടാനും എല്ലാം ഉപയോഗിച്ചിരുന്നത്? ദേ വർ മെയ്ഡ് ഓഫ് അയൺ, അതായത് ഇരുമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ.
How is iron different from copper and bronze? ഇരുമ്പ് ചെമ്പിൽ നിന്നും വെങ്കലത്തിൽ നിന്നും എങ്ങനെ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു? Copper and bronze weapons have less hardness than iron and less sharpness. ഇരുമ്പിനെ അപേക്ഷിച്ച് കോപ്പറും ബ്രോൺസും കാഠിന്യം കുറവുള്ളതും മൂർച്ച കുറവുള്ളതുമാണ്. What were the changes with the invention of iron? ഇരുമ്പിന്റെ കണ്ടുപിടുത്തം എന്തെല്ലാം മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയത്? Made harder weapons and implements. കൂടുതൽ കാഠിന്യം കൂടിയ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ക്ലിയർ ദി ജംഗിൾസ്, കാട് വെട്ടിത്തെളിക്കാൻ അതിന് കാരണമായി. They used iron clubs for tilling hard soil. നിലം ഉഴുതു മറിക്കാനെല്ലാം അവർ കലപ്പ ഉപയോഗിച്ചു. അഗ്രികൾച്ചർ became the prime occupation. അങ്ങനെ കൃഷി ഒരു പ്രധാന തൊഴിലായി മാറി. ഇതെല്ലാമാണ് ഇരുമ്പിന്റെ കണ്ടുപിടുത്തം പിൽക്കാല വേദകാലത്തുണ്ടാക്കിയ മാറ്റങ്ങൾ. Then, what is iron age? എന്താണ് ഇരുമ്പ് യുഗം എന്ന് പറഞ്ഞാൽ, the period in which the iron implement and tools were used is known as the iron age. അതായത് ഇരുമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടം, അതിനെ പറയപ്പെടുന്ന പേരാണ് ഇരുമ്പ് യുഗം എന്ന്. Next, how far were the conditions and in the Gangetic plain favorable for agriculture? ഗംഗാ സമുദ്രത്തിലെ സാഹചര്യം കൃഷിക്ക് എത്രമാത്രം അനുകൂലമായിരുന്നു? ദി ഗംഗറ്റിക് പ്ലെയിൻസ് വാസ് റിച്ച് ഇൻ അയൺ ഓർ ഡെപ്പോസിറ്റ്. അതായത് ഗംഗാ സമതലം വൻതോതിൽ ഇരുമ്പിന്റെ നിക്ഷേപമുള്ള പ്രദേശമായിരുന്നു. വിത്ത് ദി ഇൻവെൻഷൻ ഓഫ് അയൺ, അങ്ങനെ ഇരുമ്പിന്റെ കണ്ടുപിടുത്തം, ദി പീപ്പിൾ ഓഫ് ദി ഗംഗറ്റിക് പ്ലെയിൻ മെയ്ഡ് ഹാർഡർ വെപ്പൺസ് ആൻഡ് ഇംപ്ലിമെന്റ്സ്. ജനങ്ങൾ കൂടുതൽ കാഠിന്യമേറിയ ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിക്കാൻ തുടങ്ങി. വിത്ത് വിച്ച് ദേ കുഡ് ഈസിലി ക്ലിയർ ദി ജംഗിൾ, അത് അവരെ വളരെ വേഗത്തിൽ കാടുകൾ വെട്ടിത്തെളിക്കാൻ കാരണമായി. ദേ യൂസ്ഡ് അയൺ പ്ലഫ്സ് ഫോർ ടില്ലിംഗ് ഹാർഡ് സോയിൽ, നിലം ഉഴുതു മറിക്കാൻ അവർ ഇരുമ്പ് കൊണ്ടുള്ള കലപ്പ് ഉപയോഗിച്ചു തുടങ്ങി. അഗ്രികൾച്ചർ ബിക്കെയിം ദി പ്രൈം ഒക്കുപ്പേഷൻ, അങ്ങനെ കൃഷി ഒരു പ്രധാന തൊഴിലായി മാറി. പ്ലഫ്സ് എന്ന് പറഞ്ഞാല് കലപ്പ. നെക്സ്റ്റ്, വാട്ട് ആർ ദി മേജർ ഇമ്പാക്ട് ഓഫ് ദി ഷിഫ്റ്റ് ഫ്രം കാറ്റിൽ റിയറിംഗ് ടു, കന്നുകാലി വളർത്തിൽ നിന്നും കൃഷിയിലേക്കുള്ള മാറ്റത്തിന്റെ ഫലങ്ങൾ എന്തെല്ലാമായിരുന്നു? ഫസ്റ്റ് വൺ, ബിഗിനിങ് ഓഫ് സെറ്റിൽഡ് ലൈഫ്, അതായത് സ്ഥിര താമസമാക്കാൻ തുടങ്ങി. ഇൻക്രീസ് ഇൻ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ, അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ കാരണമായ എക്സ്ചേഞ്ച് ഓഫ് സർപ്ലസ് പ്രൊഡക്റ്റ്, അതിന്റെ ഫലമായിട്ട് കൈമാറ്റ വ്യവസ്ഥിതി വ്യാപിച്ചു. നെക്സ്റ്റ്, ഡിസ്കസ് ദി ചേഞ്ചസ് ഇൻ ഹ്യൂമൻ ലൈഫ് ബ്രോട്ട് എബൌട്ട് ബൈ ദി ഇൻവെൻഷൻ ഓഫ് അയൺ ആൻഡ് അയൺ ഇംപ്ലിമെന്റ്സ് അലോങ് ദി ഗംഗറ്റിക് പ്ലെയിൻ. പ്രിപ്പയർ എ ബ്രീഫ് നോട്ട് ബേസ്ഡ് ഓൺ യുവർ ഡിസ്കഷൻ. അതായത് ഗംഗാ സമതലത്തിൽ ഇരുമ്പിന്റെ കണ്ടുപിടുത്തവും ഉപയോഗവും മനുഷ്യജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ ചർച്ച ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. ഒരു ബ്രീഫ് നോട്ട് തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ നമ്മൾ ചെയ്യുക? ഫസ്റ്റ് വൺ, ദി ഇൻവെൻഷൻ ഓഫ് അയൺ, ഇരുമ്പിന്റെ കണ്ടുപിടുത്തം. ദി പീപ്പിൾ ഓഫ് ദി ഗംഗറ്റിക് പ്ലെയിൻ മെയ്ഡ് ഹാർഡർ വെപ്പൺസ് ആൻഡ് ഇംപ്ലിമെന്റ്സ്, അതായത് ഗംഗാ സമുദ്രത്തിലെ പീപ്പിൾ കൂടുതൽ ഹാർഡായിട്ടുള്ള കാഠിന്യമേറിയ വെപ്പൺസും ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിക്കാൻ തുടങ്ങി. വിത്ത് വിച്ച് ദേ കുഡ് ഈസിലി ക്ലിയർ ദി ജംഗിൾ, അത് അവരെ എന്തിനു പ്രേരിപ്പിച്ചു? കാടുകൾ ഈസി ആയിട്ട് വെട്ടിത്തെളിക്കാൻ അവരെ സഹായിച്ചു. ദേ യൂസ്ഡ് അയൺ പ്ലഫ്സ് ഫോർ ടില്ലിംഗ് ഹാർഡ് സോയിൽ, അങ്ങനെ അവർ നിലം ഉഴുതു മറിക്കാൻ ഇരുമ്പ് കൊണ്ടുള്ള കലപ്പ ഉപയോഗിക്കാൻ തുടങ്ങി. അഗ്രികൾച്ചർ ബിക്കെയിം ദി പ്രൈം ഒക്കുപ്പേഷൻ, അങ്ങനെ കൃഷി ഒരു പ്രധാന തൊഴിലായി മാറി. ദിസ് പീരീഡ് ഇൻ വിച്ച് അയൺ ഇംപ്ലിമെന്റ്സ് വേർ യൂസ്ഡ് ഈസ് നോൺ ആസ് ദി അയൺ ഏജ്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തെ അയൺ ഏജ്, ഇരുമ്പ് യുഗം എന്ന് അറിയപ്പെടുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് വാസ് ദി നെയിം ഓഫ് ദി പോട്ടറി യൂസ്ഡ് ബൈ ദി പീപ്പിൾ ഇൻ ലേറ്റർ വേദിക് ടൈംസ്. ലേറ്റർ വേദിക് പീരീഡിലെ ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ദി എർത്തൻ വെയർ യൂസ്ഡ് ബൈ ദി പീപ്പിൾ ഓഫ് ലേറ്റർ വേദിക് പീരീഡ് ഈസ് നോൺ ആസ് പെയിന്റഡ് ഗ്രേ വെയർ. പിൽക്കാല വേദകാലത്ത് ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങൾ ചായം തേച്ച ചാരനിറ പാത്രങ്ങൾ, പെയിന്റഡ് ഗ്രേ വെയർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഇസ് ചാതുർവർണ്ണയ, എന്താണ് ചാതുർവർണ്ണ എന്ന് പറഞ്ഞാൽ? ദി സൊസൈറ്റി ഗോട്ട് ഡിവൈഡഡ് ഇൻ ടു ഫോർ ബേസ്ഡ് ഓൺ ഓക്കുപേഷൻ, അതായത് സൊസൈറ്റിയെ നാല്
ഭാഗങ്ങളായിട്ട് വേടി തിന്നു അവരുടെ ഒക്കുപേഷന്റെ ഭാഗമായിട്ട് തൊഴിലിന്റെ ഭാഗമായിട്ട് ദി ബ്രാഹ്മിൻസ് ദി ക്ഷത്രിയാസ് ദി വൈശ്യാസ് ആൻഡ് ദി ശൂദ്രാസ് ഏതൊക്കെയായിരുന്നു അത് ബ്രാഹ്മിൻസ് ക്ഷത്രിയര് വൈശ്യര് ശൂദ്രർ ദിസ് സ്ട്രാറ്റിഫിക്കേഷൻസ് ഈസ് നോൺ ആസ് ചാതുർവർണ്ണ ഇങ്ങനെയുള്ള ഈ ഘടനയെ പറയപ്പെടുന്ന പേരാണ് ചാതുർവർണ്ണ എന്ന് നെക്സ്റ്റ് ഹൂ വേർ ദി ഐഡൽ ഓഫ് ദി പീപ്പിൾ ഇൻ ദി ടൈം ഓഫ് ലേറ്റർ വേദിക് പീരീഡ് ലേറ്റർ വേദിക് പീരീഡിലെ ജനങ്ങൾ ആരാധിച്ചിരുന്ന ആരാധന മൂർത്തികൾ ഏതെല്ലാമായിരുന്നു ഇത് ലേറ്റർ വേദിക് പീരീഡ് ദിസ് മോഡ് ഓഫ് വർഷിപ്പ് ലോസ്റ്റ് ഇറ്റ്സ് ഇമ്പോർട്ടൻസ് ആൻഡ് ഇൻസ്റ്റഡ് യാഗാസ് ബിക്കെയിം ഇമ്പോർട്ടൻറ്റ് അവർ പ്രധാനമായിട്ടും ഇമ്പോർട്ടൻ്റ് കൊടുത്തിരുന്നത് യാഗങ്ങൾക്കായിരുന്നു അതായത് ഗോഡിന് പകരമായിട്ട് അവർ യാഗശാലകൾ ഉണ്ടാക്കി ആരാധിക്കുകയായിരുന്നു പതിവ് മോസ്റ്റ് ഓഫ് ദി യാഗാസ് ഇൻവോൾവ്ഡ് അനിമൽ സാക്രിഫൈസ് ഓൺ എ ലാർജ് സ്കെയിൽ കൂടുതൽ യാഗങ്ങളിലും കന്നുകാലികളെ ബലിയർപ്പിക്കല് പതിവായിരുന്നു നെക്സ്റ്റ് ടെക്സ്റ്റ് ബുക്കില് സ്റ്റോൺ ടു ഹാവ് എ സ്റ്റോറി ടെൽ എന്ന് പറഞ്ഞിട്ട് ഫിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നു രണ്ട് കള്ളി കൊടുത്തിട്ട് ഋഗ്വേദ പീരീഡ് ലേറ്റർ വേദിക് പീരീഡും ഫീച്ചേഴ്സ് ഫിൽ ചെയ്യാൻ ഉണ്ടായിരുന്നു ഇങ്ങനെയായിരുന്നു ഒന്നാമത്തതായിട്ട് ഫീച്ചർ കൊടുത്തിരുന്നത് അഗ്രികൾച്ചർ ബികെയിം ദി ചീഫ് ഒക്യുപ്പേഷൻ അഗ്രികൾച്ചർ പ്രധാന തൊഴിലായിരുന്നത് ആരുടെയായിരുന്നു ലേറ്റർ വേദിക് പീരീഡ് അതായത് പിൽക്കാല വേദകാലത്തായിരുന്നു ഋഗ്വേദ കാലത്ത് ഏതായിരുന്നു പ്രധാന തൊഴിൽ കാറ്റിൽ റിയറിംഗ് ആയിരുന്നു അതിവിടെ കൊടുത്തിട്ടുണ്ട് കാറ്റിൽ റിയറിംഗ് വാസ് ദി മെയിൻ ഒക്യുപ്പേഷൻ അത് ഋഗ്വേദ പീരീഡ് ഇനി അടുത്തത് യാഗാസ് ബികെയിം പ്രിവിലന്റ് അത് യാഗങ്ങളായിരുന്നു പ്രധാനമായിട്ടും ഉപയോഗിച്ചിരുന്നത് അത് ഏതിലായിരുന്നു ലേറ്റർ വേദിക് പീരീഡ് ആയിരുന്നു പിന്നെ അയൺ ടൂൾസ് ആൻഡ് ഇംപ്ലിമെന്റ് വെയർ യൂസ്ഡ് ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്നത് ലേറ്റർ വേദിക് പീരീഡിലാണ് കാറ്റിൽ റിയറിംഗ് വാസ് ദി മെയിൻ ഒക്യുപ്പേഷൻ കാറ്റിൽ റിയറിംഗ് പ്രധാന തൊഴിലായിരുന്നത് ഋഗ്വേദിക് പീരീഡിലാണ് ബിഗേൻ സെറ്റിൽഡ് ലൈഫ് അതായത് സ്ഥിരവാസം ആരംഭിച്ചത് ലേറ്റർ വേദിക് പീരീഡിലാണ് ഗോഡ്സ് ലൈക്ക് ഇന്ദ്ര ആൻഡ് വരുണ അവർ വർഷിപ്പിട് അതായത് ദൈവങ്ങളായിട്ട് ഇന്ദ്രനെയും വരുണയെയും ആരാധിച്ചിരുന്ന കാലഘട്ടം ഋഗ്വേദിക് പീരീഡിലാണ് പെയിന്റഡ് ഗ്രേ വേർ യൂസ്ഡ് അതായത് ചാര നിറച്ച പാത്രങ്ങൾ ഉപയോഗിച്ചിരുന്നത് ലേറ്റർ വേദിക് പീരീഡിലാണ് നെക്സ്റ്റ് ഋഗ്വേദിക് പീരീഡിലും ലേറ്റർ വേദിക് പീരീഡിന്റെയും താരതമ്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു നിങ്ങളുടെ വിറ്റേസ് ചാനലിൽ അതിന്റെ ആൻസർ ആയിട്ടാണത് എന്താണ് ഋഗ്വേദിക് പീരീഡില് പ്രധാന തൊഴില് കാറ്റഗറിയറിംഗ് ആയിരുന്നു ലേറ്റർ വേദിക് പീരീഡിൽ പ്രധാന തൊഴിൽ അഗ്രികൾച്ചർ ആയിരുന്നു ടൂൾസും വെപ്പൻസും എല്ലാം ഋഗ്വേദിക് പീരീഡിൽ ബ്രോൺസ് കൊണ്ടും കോപ്പർ കൊണ്ടും ഉള്ളതായിരുന്നു അതായത് ചെമ്പ് കൊണ്ടും വെങ്കലം കൊണ്ടും ഉള്ളതായിരുന്നു എന്നാൽ ലേറ്റർ വേദിക് പീരീഡ് അയൺ ടൂൾസ് ആൻഡ് ഇംപ്ലിമെന്റ്സ് വേർ യൂസ്ഡ് അതായത് ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത് ഇനി ഋഗ്വേദിക് പീരീഡ് ഗോഡ്സ് ഇന്ദ്ര വരുണ ആയിരുന്നു പക്ഷെ ലേറ്റർ വേദിക് പീരീഡിൽ എന്തായിരുന്നു യാഗങ്ങളായിരുന്നു മുൻതുക കൊടുത്തുന്നത് ദി മോഡ് ഓഫ് വർഷിപ്പ് ലോസ്റ്റ് ഇറ്റ്സ് ഇമ്പോർട്ടൻസ് ആൻഡ് ഇൻസ്റ്റഡ് യാഗാസ് ബികെയിൻ ഇമ്പോർട്ടൻറ്റ് ദെൻ ദി പോട്ടറി യൂസ്ഡ് ഇൻ ദിസ് പീരീഡ് വാസ് ഗ്രേ ഇൻ കളർ ആൻഡ് വാസ് നോൺ ആസ് ഗ്രേ വേർ അതായത് ഋഗ്വേദിക് പീരീഡില് മൺപാത്രങ്ങൾ ഗ്രേ കളറിലുള്ളത് ചാരനിറത്തിലുള്ള മൺപാത്രങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത് ആയതുകൊണ്ട് അവിടെ ഗ്രേ വേർ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് എന്നാൽ ലേറ്റർ വേദിക് പീരീഡ് ദി എർത്തൻ യൂസ്ഡ് ബൈ ദി പീപ്പിൾ ഓഫ് ലേറ്റർ വേദിക് പീരീഡ് ഈസ് നോൺ ആസ് പെയിന്റഡ് ഗ്രേ വേർ അതായത് ചായം തേച്ച മൺപാത്രങ്ങളായിരുന്നു ലേറ്റർ വേദിക് പീരീഡിൽ ഉപയോഗിച്ചിരുന്നത് അതുകൊണ്ട് പെയിന്റഡ് ഗ്രേ വേർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത് അപ്പൊ ഇത്രയും എഴുതി വെക്കുക ഓക്കെ